ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിട്ടുള്ള പെരി പെരി അൽഫാം ചിക്കൻ്റെതാണ്. ഇത് റെസ്റ്റോറൻറ്റിൽ അധികം ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ മസാല കൂട്ടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഗ്രിൽ ചിക്കൻ ഒരു തവണയെങ്കിലും നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ഗ്രില്ലില്ലെങ്കിലും അവൻ ഇല്ലെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്ന രീതി കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് ഇന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ടടുത്തായി കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നതെന്നുള്ളത് നോക്കാം. ആദ്യമേ തന്നെ ഇതിലോട്ടുള്ള മസാല പൗഡർ ഒന്ന് റെഡിയാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രം വെച്ച് അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി വന്ന പാത്രത്തിനകത്തോട്ട് 2.5 ടേബിൾ സ്പൂൺ അളവിൽ മല്ലി, 3 ടീസ്പൂൺ അളവിൽ കുരുമുളക്, 1/2 ടീസ്പൂൺ വലിയ ജീരകം അഥവാ പെരിഞ്ജീരകം, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും ചേർത്തതിന് ശേഷം ചെറു തീയിലിട്ടിട്ട് ഇത് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ലതുപോലെ ചൂടാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് 2 കിലോ ചിക്കൻ്റെ കണക്കാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ചിക്കൻ എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് ഈ പൊടികൾ ഉണ്ടാക്കുന്ന അളവിലും മാറ്റം വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. അതേ പാത്രത്തിനകത്ത്, നല്ല ചൂടുള്ള അതേ പാത്രത്തിനകത്തോട്ട് തന്നെ ഒരു ചെറിയ സവാള ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഭാഗമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ റെഡ് കളറുള്ള ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതുകൂടി ഇതിനകത്ത് ചേർക്കാം. അതുപോലെ തന്നെ ബജി ഉണ്ടാക്കുന്ന മുളക് കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 2 ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ സവാളയും ക്യാപ്സിക്കവും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ട് ഇതിനൊന്ന് പൊള്ളിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം ഇതിലോട്ടേക്ക് ഒരു ചെറിയ തക്കാളി, അപ്പോൾ തക്കാളി ആണെങ്കിലും സവാളയാണെങ്കിലും ഒക്കെ നമ്മൾ മൂപ്പിച്ചെടുക്കുന്നത് എണ്ണയൊന്നും ഒഴിക്കാതെയാണ്. അതായത് നല്ല ചൂടിൽ ഇതിനെ ഒന്ന് പൊള്ളിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇതൊക്കെയാണ് ഇതിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് നല്ലതുപോലെ ഏകദേശം തക്കാളി ഒന്ന് സോഫ്റ്റ് ആകുന്ന രീതിയിൽ തയ്യാറാക്കിയെടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണം. ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഇനി ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള മല്ലി, കുരുമുളകൊക്കെ നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇത് മിക്സിയുടെ ചെറിയ ജാറിനകത്തോട്ടേക്ക് ചേർത്തതിന് ശേഷം നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പൗഡർ ഇവിടെ മസാല പൗഡർ റെഡി ആയിട്ടുണ്ട്. ഇനി അതേ മിക്സിയുടെ ജാറിലോട്ടേക്ക് നമ്മൾ നേരത്തെ തക്കാളിയും സവാളയൊക്കെ വെച്ചത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 10 വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ വലിയ വെളുത്തുള്ളി എടുക്കുന്നെങ്കിൽ ഒരു 4 എടുത്താൽ മതിയാകും. ചെറുതാണെങ്കിൽ ഇതുപോലെ ഒരു 10 12 ഉപയോഗിക്കാം. നല്ല എരിവുള്ള 2 വലിയ പച്ചമുളകാണ്. അപ്പോൾ എരിവില്ലാത്തതൊക്കെയാണ്, അതുപോലെ ചെറുതാണെങ്കിൽ 5 6 ഉപയോഗിക്കാം എരിവിനനുസരിച്ച്. അതുപോലെ കുറച്ച് മല്ലിയിലയും പുതിനയും, മല്ലിയിലയുടെ അളവ് കൂടുതലും പുതിന കുറഞ്ഞ അളവിലും മതിയാകും. ഇനി ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല പേസ്റ്റ് പോലെ നമ്മളിതിനെ ഒന്ന് അരച്ച് റെഡിയാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ഇതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുളകാണ്. ഞാനിവിടെ സാധാരണ നമ്മുടെ വറ്റൽ മുളക് ഒരു 5 എടുത്തിട്ടുണ്ട്. പിരിയൻ മുളക് അഥവാ കാശ്മീരി മുളക് 10 ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല തിളച്ച വെള്ളത്തിനകത്തോട്ട് ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷമുള്ളതാണിത്. 15 മിനിറ്റ് കഴിഞ്ഞ് നന്നായിട്ട് കുതിർന്ന് വന്ന മുളകിനെ മിക്സിയുടെ ചെറിയ ജാറിനകത്തോട്ട് ഇട്ട് ഒരു 2 3 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം അരച്ചിട്ട് വെള്ളം വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളത്തിൻ്റെ അളവ് ഒരിക്കലും കൂടിപ്പോകരുത്. നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇനി നമ്മളിവിടെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇത് ഒരു 2 കിലോ ചിക്കനാണ്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി, ഇതിപ്പോൾ ആ ഒരു 4 പീസായിട്ട് തന്നെ മുറിച്ച് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. മുറിച്ച് വാങ്ങിച്ച് നമ്മൾ നന്നായി കഴുകി എടുത്തതിന് ശേഷം ചപ്പാത്തി കോലോ അതല്ലെങ്കിൽ വേറെ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ഇടിക്കുന്ന പോലത്തെ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറുതായിട്ട് ഇതിനൊന്ന് അടിച്ചു കൊടുക്കണം. ഒത്തിരി ഇതായിട്ടല്ല, ചെറുതായിട്ട് ഇതിനൊന്ന് ഫ്ലാറ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം വേണം കത്തി കൊണ്ട് വരഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തന്നെ വരഞ്ഞു കൊടുക്കണം, എന്നാലേ മസാല നല്ലതുപോലെ പിടിച്ചു കിട്ടുള്ളൂ. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ തൈരും ഒരു മീഡിയം സൈസായിട്ടുള്ള ചെറുനാരങ്ങയുടെ പകുതി ഭാഗം എടുത്തിട്ട് അതിൻ്റെ ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ തൈരും ചെറുനാരങ്ങ നീരും. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന പുതിനയും മല്ലിയും പച്ചക്കറികൾ അരച്ച് വെച്ചല്ലോ, അതാണിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല പൗഡർ മുഴുവനായിട്ട് ചേർക്കാം. അടുത്തതായിട്ട് വറ്റൽമുളക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇതിന് നല്ലൊരു കളറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, എരിവും. അപ്പോൾ ഇത് നല്ല സ്പൈസി ആയിട്ടുള്ളതാണ്. അപ്പോൾ മാത്രമാണ് ആ ശരിക്കും കറക്റ്റായിട്ടുള്ളൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലെ മറ്റൊരു പ്രധാന ചേരുവയാണ് ഒലീവ് ഓയിൽ.
ഇവിടെ ഞാൻ 3 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ കോൺ ഓയിലോ ഉപയോഗിക്കാം. പക്ഷേ ഈ ഒരു റെസിപ്പിയിൽ ഒരിക്കലും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത്. ഏറ്റവും നല്ലത് ഇതിന് കറക്റ്റ് ഫ്ലേവർ കിട്ടണം എന്നാണെങ്കിൽ ഒലിവ് ഓയിൽ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഇനി ഈ മസാലയും എണ്ണയൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മുളകും അപ്പോൾ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടാണുള്ളത്. ഇത് നമ്മൾ തയ്യാറാക്കി കഴിയുമ്പോൾ അത്യാവശ്യം നല്ല സ്പൈസി, നല്ലൊരു ജ്യൂസി പോലെയുള്ളതാണ്. അപ്പം ഞാൻ ഇനി ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്, 1 ടേബിൾ സ്പൂൺ. ഈ ലാസ്റ്റ് ചേർക്കുന്ന മുളക് പൊടി ഓപ്ഷണലാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതിയാകും. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് ഉപ്പ് ഒരു ഇത്തിരി കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. നന്നായി അരവ് പരട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് അടച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കണം. അപ്പം ഞാനൊരു ചെറിയ പാത്രത്തിനകത്തോട്ട് മാറ്റി ക്ലിങ് ഫിലിം വെച്ച് റാപ്പ് ചെയ്തിട്ട് ഫ്രീസറിനകത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ രാവിലെയാണ് അരവ് പരട്ടി വെക്കുന്നത്. എന്നിട്ട് സന്ധ്യ സമയത്ത് വൈകുന്നേരം ആകുമ്പോഴാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രാത്രി ഇതുപോലെ മസാലക്കൂട്ട് റെഡിയാക്കിയിട്ട് രാവിലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് എങ്ങനെയാണെങ്കിലും കുറച്ച് മണിക്കൂർ, ഒരു 7-8 മണിക്കൂറെങ്കിലും വെക്കണം. കുറഞ്ഞത് ഒരു 5 മണിക്കൂറെങ്കിലും നിങ്ങൾ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ അൽഫാം ഉണ്ടാക്കിയെടുക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ്, ചിക്കനിലോട്ട് അരവ് ശരിക്കും കിട്ടി നല്ല ഫ്ലേവറിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 8 മണിക്കൂറിനടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഗ്രില്ലിലാണ് കാണിക്കുന്നത്. ചാർക്കോളൊക്കെ കത്തിച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള ഗ്രില്ലിനകത്തോട്ട് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഗ്രില്ലുണ്ടാവണമെന്നില്ല. അപ്പോൾ ഗ്രില്ലില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഇതുപോലെ മസാലക്കൂട്ട് വരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഒരു 8 മണിക്കൂറിന് ശേഷം പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ സൺഫ്ലവർ ഓയിലോ കോൺ ഓയിലോ ഉപയോഗിക്കാം, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. വളരെ കുറഞ്ഞ എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് നല്ല തീയിലിട്ടിട്ട് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. എന്നിട്ട് ഒരു സൈഡ് നന്നായിട്ട് കുക്കായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം അടച്ച് വെച്ച് മറ്റേ സൈഡും കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു 30-35 മിനിറ്റ് എടുക്കും പാനിൽ തയ്യാറാക്കി എടുക്കുന്ന സമയത്ത്. അപ്പോൾ എണ്ണ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ ഓവനിലാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ 200 ഡിഗ്രി സെൽഷ്യസിൽ നിങ്ങൾ പ്രീഹീറ്റ് ചെയ്യാം. ഗ്രിൽ ചിക്കൻ്റെ മോഡ് ഉണ്ടാവും ഓവനകത്ത്. അപ്പോൾ അത് സെറ്റ് ചെയ്തതിന് ശേഷം 40 മിനിറ്റ് സമയം നിങ്ങൾക്ക് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ, ഗ്രിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഗ്രില്ലുള്ളവർ മാക്സിമം ഗ്രില്ലിൽ തന്നെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലത്. അത്യാവശ്യം സമയം എടുത്ത് കുക്ക് ചെയ്യാം, എന്നാൽ മാത്രമേ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ നമുക്ക് കുക്കായി കിട്ടുള്ളൂ. അപ്പോൾ 2 സൈഡ് നമ്മൾ തിരിച്ചും മറിച്ചോട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു സ്റ്റിക്കോ നൈഫൊക്കെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാവുന്നതാണ് ഉൾഭാഗമൊക്കെ നല്ലതുപോലെ വെന്ത് റെഡി ആയിട്ടുണ്ടോ എന്നുള്ളത്. നല്ല ഫ്ലേവറാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു തവണ ഉണ്ടാക്കി നോക്കിയവർക്ക് മനസ്സിലാകും തീർച്ചയായിട്ടും, അത്രയധികം ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചേരുവകളൊക്കെ ഒന്നും സ്കിപ്പ് ചെയ്യാതെ എല്ലാം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ മസാല പരട്ടി വെച്ച ചിക്കൻ അറ്റ്ലീസ്റ്റ് ഒരു 7-8 മണിക്കൂറെങ്കിലും, രാത്രിയാണെങ്കിൽ അരവ് പുരട്ടി രാവിലെ, അതല്ലെങ്കിൽ രാവിലെ ആണെങ്കിൽ വൈകുന്നേരം തയ്യാറാക്കി എടുക്കുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ. ബൈ ബൈ.